നമസ്കാരം. കേരള നവോത്ഥാനം എന്ന സിലബസ് ഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ആദ്യം പഠിക്കാൻ പോകുന്ന നവോത്ഥാന നായകന്റെ പേരാണ് പൊയ്കയിൽ യോഹന്നാൻ. ഞാൻ ശ്യാം. ഏവർക്കും അഡ്ഹോക്ക് ലേണിംഗ്സിലേക്ക് സ്നേഹപൂർവം സ്വാഗതം. നമുക്ക് ആദ്യം പഠിക്കാം പൊയ്കയിൽ യോഹന്നാനെ കുറിച്ച്. അദ്ദേഹം 1879 ഫെബ്രുവരി മാസം 17 ജനിച്ചു. ഓർത്തു വെക്കണം, പൊയ്കയിൽ യോഹന്നാൻ ജനിച്ച വർഷം 1879 ഫെബ്രുവരി 17 ജനിച്ചു. അദ്ദേഹം മരണപ്പെട്ട വർഷം 1939 ജൂൺ 29. ഓർക്കണം, 79 ജനിച്ചിട്ട് 1939 മരണപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ കണ്ടന്റെയും ലേച്ചിയുടെയും മകനായിട്ടാണ് പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത്. അപ്പോൾ പിതാവിന്റെ പേരെന്താണ്? പൊയ്കയിൽ കണ്ടൻ. അമ്മയുടെ പേരെന്താണ്? ലേച്ചി. അപ്പോൾ പൊയ്കയിൽ കണ്ടന്റെയും ലേച്ചിയുടെയും മകനായിട്ട് പൊയ്കയിൽ യോഹന്നാൻ ജനിക്കുന്നു. ആ ജന്മസ്ഥലമാണ് പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂർ. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അപ്പൊ ഒന്നുകൂടെ, 1879 ജനിച്ചിട്ട് 1939 മരണപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ കണ്ടന്റെയും ലേച്ചിയുടെയും മകനായിട്ട് പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരിലാണ് പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത്. അപ്പൊ ആ വ്യക്തി ജനിക്കുമ്പോൾ സമുദായം പിന്നോക്ക വിഭാഗമായിരുന്നു. പറയ അല്ലെങ്കിൽ പുലയ സമുദായത്തിലായിട്ടാണ് നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ ജനിക്കുന്നത്. അദ്ദേഹം പിന്നീട് ക്രിസ്തുമതം സ്വീകരിക്കുകയുണ്ടായി. ആ ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം സ്വീകരിച്ച പേരാണ് പൊയ്കയിൽ യോഹന്നാൻ. അപ്പൊ ആദ്യ പേരെന്തായിരിക്കും? കുമാരൻ എന്നായിരുന്നു. ഓർത്തു വയ്ക്കണേ. അപ്പോൾ പൊയ്കയിൽ യോഹന്നാന്റെ ആദ്യ പേര് കുമാരൻ എന്നായിരുന്നു. പിന്നീട് ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ ലഭിച്ച പേരാണ് യോഹന്നാൻ. അപ്പൊ ആദ്യ പേര് കുമാരൻ, മറ്റൊരു പേര് പൊയ്കയിൽ യോഹന്നാൻ. അദ്ദേഹം പിന്നീട് ക്രിസ്തുമതവും ഉപേക്ഷിച്ചിട്ട് സ്വന്തമായിട്ട് ഒരു മതം സ്ഥാപിച്ചു. അതിന്റെ പേര് പ്രത്യക്ഷ രക്ഷാ ദേവസഭ അഥവാ PRDS എന്നാണ്. അതിനുശേഷം അദ്ദേഹം അറിയപ്പെട്ട പേരാണ് പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ. പേരെന്തുവാണ്? പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ. അപ്പോൾ പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ, പുലയൻ മത്തായി, പുലയൻ മത്തായി, പുലയൻ അപ്പച്ചൻ, കുമാരൻ, ശരിയല്ലേ, പൊയ്കയിൽ യോഹന്നാൻ എന്നീ പേരിലൊക്കെ അറിയപ്പെട്ട വ്യക്തി ആര് തന്നെയാണ്? പൊയ്കയിൽ യോഹന്നാൻ തന്നെയാണ്. അവിടെ മാറിക്കോവില്, ആദ്യ പേര് കുമാരൻ എന്നായിരുന്നു. ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ പിന്നെ ഉണ്ടായ പേര് പൊയ്കയിൽ യോഹന്നാൻ എന്നാണ്. PRDS രൂപീകരിച്ച ശേഷമുള്ള പേര് പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ. പൊയ്കയിൽ അപ്പച്ചൻ, പുലയൻ മത്തായി എന്നീ പേരിലൊക്കെ ഈ വ്യക്തി അറിയപ്പെട്ടിട്ടുണ്ട്. ജന്മസ്ഥലം ഓർത്തു വയ്ക്കുക, ഇരവിപേരൂർ. പിതാവിന്റെ പേര് പൊയ്കയിൽ കണ്ടൻ എന്നും അമ്മയുടെ പേര് ലേച്ചി എന്നുമാണ്. അതിൽ ഓർത്തു വെക്കേണ്ട കാര്യം, പൊയ്കയിൽ യോഹന്നാന്റെ ഭാര്യയുടെ പേരെന്താണ്? പൊയ്കയിൽ യോഹന്നാന്റെ ഭാര്യയുടെ പേരെന്താണ്? ജാനമ്മ. ഒരു തവണ പരീക്ഷകൾക്ക് വന്ന ചോദ്യമാണ് പൊയ്കയിൽ യോഹന്നാന്റെ ഭാര്യയുടെ പേരെന്താണ്? ജാനമ്മ. പൊയ്കയിൽ യോഹന്നാന്റെ യഥാർത്ഥ പേര് അല്ലെങ്കിൽ ആദ്യകാല പേരെന്താണ്? കുമാരൻ എന്നാണ്. അപ്പൊ ഒരു ചോദ്യം ഉണ്ടല്ലോ, കുമാരനാശാന്റെ ആദ്യകാല പേരെന്താണ്? അത് മാറിപ്പോവല്ലേ. കുമാരനാശാന്റെ ആദ്യകാല പേര് കുമാരു എന്നായിരുന്നു. ആ വാക്കെന്താണ്? കുമാരു. പരസ്പരം മാറിപ്പോവല്ലേ. അപ്പൊ കുമാരു എന്നാണെങ്കിൽ കുമാരനാശാനും, കുമരൻ അല്ലെങ്കിൽ കുമാരൻ എന്നാണെങ്കിൽ പൊയ്കയിൽ യോഹന്നാനും. പരസ്പരം മാറിപ്പോവല്ലേ. കുമാരൻ അല്ലെങ്കിൽ കുമരൻ എന്നാണെങ്കിൽ അത് പൊയ്കയിൽ യോഹന്നാൻ, കുമാരു എന്നാണെങ്കിൽ അത് നമ്മുടെ കുമാരനാശാന്റെയും ആദ്യകാല പേരാണ്. ശരിയല്ലേ. അപ്പൊ അദ്ദേഹം ജനിക്കുന്നു. അപ്പൊ ആദ്യകാല പേര് കുമാരൻ ആയിരുന്നു. പിന്നെ ക്രിസ്തുമതം സ്വീകരിക്കുന്നു. ക്രിസ്തുമതം സ്വീകരിച്ച ശേഷം അദ്ദേഹത്തിന് മനസ്സിലായി ഹിന്ദുമതത്തിൽ മാത്രമല്ല ക്രിസ്തുമതത്തിലും അവർണ സവർണ വ്യത്യാസം ഉണ്ട് എന്ന്. മനസ്സിലായോ? ക്രൈസ്തവർക്കിടയിലും സവർണ ക്രിസ്ത്യാനി എന്നും അവർണ ക്രിസ്ത്യാനി എന്ന് രണ്ട് വിഭാഗമുണ്ടെന്ന് ആർക്ക് മനസ്സിലായി? പൊയ്കയിൽ യോഹന്നാന് മനസ്സിലായി. അതിന്റെ ഫലമായി അദ്ദേഹം കോട്ടയം ജില്ലയിലെ വാകത്താനത്ത് വെച്ച് ബൈബിൾ കത്തിച്ചു കളഞ്ഞു. കോട്ടയം ജില്ലയിലെ വാകത്താനത്ത് വെച്ച് ബൈബിൾ കത്തിച്ചു കളഞ്ഞിട്ട് അദ്ദേഹം സ്വന്തമായിട്ട് ഒരു മതം അങ്ങ് സ്ഥാപിക്കുന്നു. ആ മതം അറിയപ്പെട്ട പേര് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അത് PRDS എന്നും അറിയപ്പെടുന്നുണ്ട്. ആ PRDSന്റെ ആസ്ഥാനം ഇരവിപേരൂറാണ്. ആ PRDS സ്ഥാപിക്കപ്പെട്ട വർഷം 1909. ആ PRDSന്റെ മുഖപത്രമാണ്
ആദിയൻ പത്രം അഥവാ ആദിയാർ ദീപം. ഓർത്തു വെക്കണേ. അപ്പോൾ പി ആർ ഡി എസിന്റെ മുഖപത്രം ഏതാണ്? ആദിയൻ പത്രം അഥവാ ആദിയാർ ദീപം. മനസ്സിലായോ? ഒന്നുകൂടെ ഞാൻ പറയട്ടെ. കോട്ടയം ജില്ലയിലെ വാഗത്താനത്ത് വെച്ച് ബൈബിൾ കത്തിച്ചു കളഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. അതിനുശേഷം അദ്ദേഹം 1909 ഇരവിപേരൂർ ആസ്ഥാനമാക്കി സ്ഥാപിച്ച മതം ഏതാണ്? പി ആർ ഡി എസ്. പി ആർ ഡി എസിന്റെ മുഖപത്രം ഏതാണ്? ആദിയാർ ദീപം. ശരിയല്ലേ? നമ്മൾ ബൈബിൾ കത്തിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞില്ലേ? ഈ ഒരു സംഭവം അറിയപ്പെടുന്ന പേര് വാഗത്താനം ലഹള എന്നാണ്. ഓർത്തു വെക്കണേ. അപ്പോൾ വാഗത്താനം ലഹളയുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആരാ ഉത്തരം? പൊയ്കയിൽ യോഹന്നാൻ. ശരിയാണോ? വാഗത്താനം ലഹളയുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, പൊയ്കയിൽ യോഹന്നാന്റെ പ്രക്ഷോഭങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേരെന്താണ്? പൊയ്കയിൽ യോഹന്നാന്റെ പ്രക്ഷോഭങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേരെന്താണ്? അടിലഹള എന്നാണ്. ഓർത്തു വെക്കണേ. അപ്പോൾ പൊയ്കയിൽ യോഹന്നാന്റെ പ്രക്ഷോഭങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേരെന്താണ്? അടിലഹള എന്നാണ്. അങ്ങനെ പറയുമ്പോൾ പൊയ്കയിൽ യോഹന്നാന്റെ ബാക്കിയുള്ള പ്രക്ഷോഭങ്ങൾ ഏതെല്ലാം, അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാന് നയിച്ച സമരങ്ങൾ ഏതെല്ലാം? പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് കണ്ട ചോദ്യമാണ്, വെള്ളനാടി സമരവുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? വാക്കെന്തുവാണ്? വെള്ളനാടി സമരവുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? കൂടാതെ കൊഴുക്കും ചിറലഹള, കൊഴുക്കും ചിറലഹള പഠിക്കണേ. വെള്ളനാടി സമരം, കൊഴുക്കും ചിറലഹള, മംഗലം ലഹള, മുണ്ടക്കയം ലഹള, ഇതുമൊക്കെയായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? പൊയ്കയിൽ യോഹന്നാൻ. ആ പൊയ്കയിൽ യോഹന്നാന്റെ പ്രക്ഷോഭങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേരെന്താണ്? അടിലഹള എന്നാണ്. മറക്കല്ലേ. അപ്പൊ മംഗലം ലഹളയുണ്ട്, മുണ്ടക്കയം ലഹളയുണ്ട്, വെള്ളനാടി സമരമുണ്ട്, കൊഴുക്കും ചെറുലഹളയുണ്ട്. നയിച്ച വ്യക്തി ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. അവിടെ നിങ്ങൾക്ക് മാറിപ്പോകല്ലേ. പുല്ലാട് സമരം, പുലയലഹള എന്നീ സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അത് അയ്യങ്കാളിയാണ്. ശരിയല്ലേ? പുല്ലാട് സമരവുമായിട്ടും പുലയലഹളയുമായിട്ടും ബന്ധമുള്ള സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അത് അയ്യങ്കാളിയാണ്. ഈ വാക്കെന്തുവാണ്? മംഗലം ലഹള, മുണ്ടക്കയം ലഹള, വെള്ളനാടി സമരം, കൊഴുകും ചിറലഹള. ശരിയല്ലേ? തിരികെ വരാമേ. നമ്മുടെ പൊയ്കയിൽ യോഹന്നാൻ 2 തവണയാണ് ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത്. ഓർത്തു വെക്കണേ, 2 തവണ ശ്രീമൂലം പ്രജാസഭ അല്ലെങ്കിൽ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലെ പൊയ്കയിൽ യോഹന്നാൻ അംഗമായി. ആ അംഗമായ വർഷങ്ങൾ 1921 കുട്ടികളുടെ സ്കൂൾ പുസ്തകത്തിൽ വ്യക്തമായിട്ട് ഈ വർഷം പറയുന്നുണ്ട്, ഒഴിവാക്കരുത്, പഠിച്ചോണം. പൊയ്കയിൽ യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷങ്ങൾ 1921 ഇദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു ആശയമുണ്ട്. ആ ആശയം അറിയപ്പെടുന്ന പേര് ദ്രാവിഡ ദളിതൻ എന്നാണ്. ആ വാക്കെന്താണ്? ദ്രാവിഡ ദളിതൻ. ദ്രാവിഡ ദളിതൻ എന്ന് വെച്ചാൽ ഉയർന്ന വിഭാഗവും അല്ല, താഴ്ന്ന വിഭാഗവുമല്ല, ഈ ഒരു അർത്ഥത്തില് സവർണനുമല്ല, അവർണനുമല്ല, ദ്രാവിഡ ദളിതൻ. ഓർത്തു വെച്ചാൽ മതി. ദ്രാവിഡ ദളിതൻ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. മറന്നു പോവരുത്, പഠിച്ചോണം. അതുപോലെ ഓർത്തു വെക്കണം, തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്കായിട്ട് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ക്വസ്റ്റ്യൻ മനസ്സിലാവുന്നുണ്ടോ? തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് വേണ്ടി സർക്കാർ അനുമതിയോടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? നമ്മുടെ മനസ്സാരിലേക്ക് പോകും, കുര്യാക്കോസ് ഏലിയാസ് ചാവറയിലേക്ക് പോകും. അങ്ങോട്ട് പോവല്ലേ. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്കായി സർക്കാർ അനുമതിയോടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. മറന്നുപോകല്ലേ. തിരികെ വരാമേ. ഈ പൊയ്കയിൽ യോഹന്നാന്റെ വളരെ പ്രസിദ്ധമായ ഒരു ജാഥയുണ്ട്, ഒരു മാർച്ചുണ്ട്. ആ മാർച്ചിന്റെ പേര് യുദ്ധവിരുദ്ധ ജാഥ. പേരെന്തുവാണ്? യുദ്ധവിരുദ്ധ ജാഥ. ശ്രദ്ധിക്കണേ. 1st ലോകമഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സമാധാനം, ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് മാരാംകുളം മുതൽ കുളത്തൂർ കുന്നുവരെ യുദ്ധവിരുദ്ധ ജാഥ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. ഓർത്തു വെക്കണേ. 1st ലോകമഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സമാധാനം, ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് യുദ്ധവിരുദ്ധ ജാഥ മാരാംകുളം മുതൽ കുളത്തൂർ
എറണാകുളം മുതൽ കുളത്തൂർ കുന്നുവരെ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. ആ പൊയ്കയിൽ യോഹന്നാന്റെ വളരെ പ്രസിദ്ധമായ പരീക്ഷകൾക്ക് വന്ന ഒരു ചോദ്യമാണ് ആ പൊയ്കയിൽ യോഹന്നാന്റെ കൃതിയുടെ പേരെന്താണ്? രത്നമണികൾ. മറക്കല്ല്. അപ്പൊ രത്നമണികൾ എന്ന കൃതി എഴുതിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. ഈ പൊയ്കയിൽ യോഹന്നാനെ കേന്ദ്ര കഥാപാത്രമാക്കി വി വി ശാന്തകുമാർ എഴുതിയ നാടകത്തിന്റെ പേരാണ് മനക്കലെ മാണിക്യം. ഓർത്തു വച്ചേക്കണേ. ഒന്നുകൂടെ ഞാൻ പറയാം, പൊയ്കയിൽ യോഹന്നാനെ കേന്ദ്ര കഥാപാത്രമാക്കി വി ശാന്തകുമാർ തയ്യാറാക്കിയ നാടകത്തിന്റെ പേരെന്താണ്? മനക്കലെ മാണിക്യം. മനസ്സിലായോ? ആ പൊയ്കയിൽ യോഹന്നാന്റെ ഭാര്യയുടെ പേരാണ് ജാനമ്മ. ക്ലിയർ ആണോ? ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു വരട്ടെ, എന്റെ കൂടെ ആൻസർ പറയാൻ ശ്രമിക്കണേ. 1879 പൊയ്കയിൽ യോഹന്നാൻ ജനിക്കുന്നു. 1939 മരണപ്പെടുന്നു. പിതാവിന്റെ പേര് പൊയ്കയിൽ കണ്ടൻ, അമ്മയുടെ പേര് ലേച്ചി. ജന്മസ്ഥലമാണ് ഇരവിപേരൂർ പത്തനംതിട്ട. ഭാര്യയുടെ പേര് ജാനമ്മ. ആദ്യ പേര് കുമാരൻ അല്ലെങ്കിൽ കൊമരൻ എന്നുണ്ടെങ്കിൽ പറയാം. ആദ്യകാല പേര് കുമാരൻ അല്ലെങ്കിൽ കൊമരൻ. ക്രിസ്തുമതം സ്വീകരിക്കുന്നു. ഒരു പുതിയ പേര് സ്വീകരിച്ചു, യോഹന്നാൻ. പിന്നീട് ക്രിസ്തുമതവും ഉപേക്ഷിച്ചിട്ട് സ്വന്തമായി ഒരു മതം സ്ഥാപിച്ചു, PRDS. അങ്ങനെ അറിയപ്പെട്ട പേര് പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ. ശരിയല്ലേ? അപ്പോൾ പൊയ്കയിൽ യോഹന്നാൻ, പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ, പുലയൻ മത്തായി, ഈ പേരിലൊക്കെ അറിയപ്പെട്ട വ്യക്തി ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ തന്നെയാണെന്ന് ഓർത്തു വെക്കണേ. തിരികെ വരാം. ഇനി ബൈബിൾ കത്തിച്ചു കളഞ്ഞ സ്ഥലമാണ് വാഗത്താനം. ആ സംഭവം അറിയപ്പെടുന്ന പേര് വാഗത്താനം ലഹള. ആ വാഗത്താനം ലഹളയുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. ഇനി പൊയ്കയിൽ യോഹന്നാന്റെ ബാക്കിയുള്ള കലാപങ്ങളാണ് മംഗലം ലഹള, മുണ്ടക്കയം ലഹള, വെള്ളനാടി സമരം, കൊഴുകും ചിറ ലഹള. 2 ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി 1921 1931. ദ്രാവിഡ ദളിതൻ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ്. സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്കായിട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചു. 1 ബന്ധപ്പെട്ട് സമാധാനം, ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് മാരാംകുളം മുതൽ കുളത്തൂർ കുന്നുവരെ യുദ്ധ വിരുദ്ധ ജാഥ സംഘടിപ്പിച്ചു. ഭാര്യ ജാനമ്മ. കൃതിയുടെ പേര് രത്നമണികൾ. ഇദ്ദേഹത്തെ കേന്ദ്ര കഥാപാത്രമാക്കി വി ശാന്തകുമാർ എഴുതിയ നാടകത്തിന്റെ പേര് മനക്കലെ മാണിക്യം. ഇത്രയും പറഞ്ഞ് മനസ്സിലായോ? നമുക്കിനി ബാക്കി ഭാഗം നോക്കാം. നമ്മൾ ഈ ക്ലാസ്സിൽ രണ്ടാമതായിട്ട് പഠിക്കാൻ പോകുന്ന നവോത്ഥാന നായകന്റെ പേര് പാമ്പാടി ജോൺ ജോസഫ്. പേരെന്തുവാണ്? പാമ്പാടി ജോൺ ജോസഫ്. ശ്രദ്ധിക്കണേ. പാമ്പാടി ജോൺ ജോസഫ് 1887 ജനിച്ചിട്ട് 1940 മരണപ്പെട്ടു. വർഷം അത്രത്തോളം പ്രാധാന്യമില്ല. എന്നാലും ഒന്ന് ഓർത്തു വയ്ക്കാൻ ശ്രമിക്കുക. ഒരു പക്ഷേ വന്നെങ്കിൽ എഴുതിക്കോണം. അപ്പോൾ പാമ്പാടി ജോൺ ജോസഫ് 1887 ജനിച്ചിട്ട് 1940 മരണപ്പെട്ടു. അപ്പൊ ഈ പാമ്പാടി ജോൺ ജോസഫിന്റെ ജന്മസ്ഥലം എവിടെയാണ്? ക്വസ്റ്റ്യൻ മനസ്സിലായോ? പാമ്പാടി ജോൺ ജോസഫിന്റെ ജന്മസ്ഥലം എവിടെയാണ്? നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഏത് വരും? പാമ്പാടി വരും. ശരിയല്ലേ? തെറ്റാണ്. പാമ്പാടി ജോൺ ജോസഫിന്റെ ജന്മസ്ഥലം പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയാണ്. പാമ്പാടി സ്ഥലം കോട്ടയം ജില്ലയാണ്. പാമ്പാടി സ്ഥലം ഏത് ജില്ലയാ? കോട്ടയം ജില്ലയാണ്. അപ്പോൾ പാമ്പാടി ജോൺ ജോസഫ് ജന്മസ്ഥലം ഏതാണ്? അത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയാണ്. അദ്ദേഹത്തിന് അധ്യാപകനായി ജോലി കിട്ടിയിട്ടുണ്ട്. അധ്യാപകനായിട്ട് സേവനം അനുഷ്ഠിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പാമ്പാടി ജോൺ ജോസഫ്. അധ്യാപകനായിട്ട് അദ്ദേഹത്തിന് ജോലി കിട്ടിയ സ്ഥലമാണ് പാമ്പാടി. ശേഷം അദ്ദേഹം അറിയപ്പെട്ട പേര് പാമ്പാടി ജോൺ ജോസഫ് എന്നാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ ജന്മസ്ഥലം തിരുവല്ല. അധ്യാപകനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. കൂടാതെ സൈനികനായിട്ടും ജോലിക്ക് പോയ സാമൂഹ്യ പരിഷ്കർത്താവാണ് പാമ്പാടി ജോൺ ജോസഫ്. ഒരു പക്ഷേ സ്റ്റേറ്റ്മെന്റ് പോലെ, പ്രസ്താവന പോലെ ക്വസ്റ്റ്യൻ വന്ന് ഓർത്ത് വെച്ചേക്കണം. അധ്യാപകനായിട്ടും സൈനികനായിട്ടും സേവനമനുഷ്ഠിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പാമ്പാടി ജോൺ ജോസഫ്. ആ വ്യക്തിയുടെ ജന്മസ്ഥലം തിരുവല്ലയ്ക്ക് സമീപമാണ്. ജില്ലയുടെ പേര് പത്തനംതിട്ടയാണ്. അദ്ദേഹത്തിന്റെ ആദ്യകാല പേര് ഔസേപ്പ് എന്നാണ്. ഓർത്തു വെച്ചേക്കണം. പാമ്പാടി ജോൺ ജോസഫിന്റെ ആദ്യകാല പേരെന്താണ്? ഔസേപ്പ്. ഇദ്ദേഹമാണ് കേരളത്തിലെ ദളിത് വിമോചന പ്രസ്ഥാനത്തിന്റെ ഒരു സമുന്നതനായ നേതാവ്. ഓർത്തു വെച്ചേക്കണേ. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലെ വന്നാൽ കറപ്പിച്ചു വെച്ചേക്കണം. കേരളത്തിലെ ദളിത് വിമോചന പ്രസ്ഥാനത്തിന്റെ വാക്കെന്തുവാണ്? കേരളത്തിലെ ദളിത് വിമോചന പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവായിരുന്നു പാമ്പാടി ജോൺ ജോസഫ്. ആ സ്റ്റേറ്റ്മെന്റ് ശരിയായിരുന്നു. അധ്യാപകനായിട്ടും സൈനികനായിട്ടും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ഇദ്ദേഹം. 1921 ശ്രദ്ധിക്കണം, 1921
രൂപീകരിച്ച ഒരു സംഘടനയുണ്ട്? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പാമ്പാട് ജോൺ ജോസഫ് ഏത് വർഷമാണ്? 1921 രൂപീകരിച്ച, സ്ഥാപിച്ച ഒരു സംഘടനയുണ്ട്. അതിന്റെ പേരാണ് തിരുവിതാംകൂർ ചേരമർ മഹാജനസഭ. പേരെന്തുവാണ്? തിരുവിതാംകൂർ ചേരമർ മഹാജനസഭ. ചേരമർ ഒരു സമുദായ പേര് തന്നെയാണ്. അപ്പൊ തിരുവിതാംകൂർ ചേരമർ മഹാജനസഭ എന്ന സംഘടനയുടെ സ്ഥാപകനാരാണ്? പാമ്പാടി ജോൺ ജോസഫ്. ആ തിരുവിതാംകൂർ ചേരമർ മഹാജനസഭ സ്ഥാപിച്ച വർഷം 1921. ആ തിരുവിതാംകൂർ ചേരമർ മഹാജനസഭയുടെ മുഖപത്രമാണ് സാധു ജനദൂതൻ. പരീക്ഷകൾക്ക് വന്ന ചോദ്യമാണ്, സാധു ജനദൂതൻ എന്ന മാസികയുടെ സ്ഥാപകനാരാണ്? ഉത്തരം പാമ്പാടി ജോൺ ജോസഫ്. എന്നാൽ ഈ തിരുവിതാംകൂർ ചേരമർ മഹാജനസഭയുടെ ആപ്തവാക്യം, സ്ലോഗൻ എന്താണ്? ഗോത്രപരമായി സംഘടിക്കൂ, മതപരമായി അല്ല. ഗോത്രപരമായി സംഘടിക്കൂ, മതപരമായി അല്ല എന്നുള്ളതാണ് തിരുവിതാംകൂർ ചേരമർ മഹാജനസഭയുടെ ആപ്തവാക്യം. ശരിയല്ലേ? ഇനി ഓർത്തു വച്ചേക്കണം, ഇദ്ദേഹം ദളിത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി, വാക്കിന്റെ അർത്ഥം എന്തുവാ? പിന്നോക്ക ജാതിയിൽപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റിൽ മെമ്മോറാണ്ടം സമർപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പാമ്പാടി ജോൺ ജോസഫ്. ഒരു പക്ഷേ ഈ ചോദ്യം വന്നാൽ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. ശ്രദ്ധിക്കണം, പിന്നോക്ക ജാതിയിൽപ്പെട്ട ക്രൈസ്തവർക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റിൽ മെമ്മോറാണ്ടം തയ്യാറാക്കിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം പാമ്പാടി ജോൺ ജോസഫ്. ഉത്തരം എന്താണ്? പാമ്പാടി ജോൺ ജോസഫ്. ഈ പാമ്പാടി ജോൺ ജോസഫും തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ അഥവാ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്. ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1931 അദ്ദേഹം പുറത്തിറക്കിയ സംഘടനയാണ് തിരുവിതാംകൂർ ചേരമർ മഹാജനസഭയെങ്കിൽ നേരെ 10 കൂട്ടുകാർ 1931 ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. നമുക്കറിയാം, പൊയ്കയിൽ യോഹന്നാൻ 2 തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി, 1921 1931. ഈ 1931 ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ മറ്റൊരു സാമൂഹ്യ പരിഷ്കർത്താവാണ് പാമ്പാടി ജോൺ ജോസഫ്. ഈ പാമ്പാട് ജോൺ ജോസഫിന്റെ വളരെ പ്രസിദ്ധമായ കൃതിയുടെ പേരാണ് ചേരുമാ ബോയി. ചേരുമാ ബോയി, ആൺകുട്ടി, ചേരുമാ ബോയി. കൂടാതെ സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും, ആരുടെ പുസ്തകമാണ് പാമ്പാടി ജോൺ ജോസഫ്? മറന്നു പോവല്ലേ? സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും, ആരുടെ പുസ്തകമാണ് പാമ്പാടി ജോൺ ജോസഫ്? എക്സ്ട്രാ ഒന്ന് ഓർത്തു വച്ചേക്കണം, സഞ്ചാര സ്വാതന്ത്ര്യം ലക്ഷ്യമാക്കി കോട്ടയത്ത് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പാമ്പാടി ജോൺ ജോസഫ്. മറന്നു പോവല്ല്, സഞ്ചാര സ്വാതന്ത്ര്യം ലക്ഷ്യമാക്കി കോട്ടയത്ത് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പാമ്പാടി ജോൺ ജോസഫ്. മനസ്സിലായോ? ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു വരട്ടെ. പാമ്പാടി ജോൺ ജോസഫ് 1887 ജനിച്ചിട്ട് 1940 മരണപ്പെട്ടു. ജന്മസ്ഥലം പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്ക് സമീപമാണ്. ആദ്യകാല പേര് ഔസേപ്പ്. ദളിത് വിമോചന പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവായിരുന്നു. അധ്യാപകനായും സൈനികനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അധ്യാപകനായിട്ട് ജോലി കിട്ടിയ സ്ഥലമാണ് പാമ്പാടി. അങ്ങനെ ആ വ്യക്തി അറിയപ്പെട്ട പേര് പാമ്പാടി ജോൺ ജോസഫ്. 1921 തിരുവിതാംകൂർ ചേരമർ മഹാജനസഭ സ്ഥാപിച്ചു. അതിന്റെ മുഖപത്രമാണ് സാധു ജനദൂതൻ. ഇനി തിരുവിതാംകൂർ ചേരമർ മഹാജനസഭയുടെ ആപ്തവാക്യമാണ് ഗോത്രപരമായി സംഘടിക്കൂ, മതപരമായിട്ടല്ല. ഇനി ഓർക്ക, ദളിത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റിൽ മെമ്മോറാണ്ടം സമർപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പാമ്പാടി ജോൺ ജോസഫ്. അദ്ദേഹം തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ ഓർ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1931. അദ്ദേഹം എഴുതിയ കൃതികളാണ് ചേരുമാ ബോയി, സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും. ഇനി സഞ്ചാര സ്വാതന്ത്ര്യം ലക്ഷ്യമാക്കി കോട്ടയത്ത് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പാമ്പാടി ജോൺ ജോസഫ്. കിട്ടിയില്ലേ? തിരികെ വരാം. നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന, ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന അവസാനത്തെ സാമൂഹ്യ പരിഷ്കർത്താവിന്റെ പേരാണ് ടി കെ മാധവൻ. പേരെന്തുവാണ്? ടി കെ മാധവൻ. ശ്രദ്ധിക്കണം, ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ പേഴ്സൺ ആണ്. ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഓർത്തു വെക്കണം, ടി കെ മാധവൻ. ടി കെ മാധവൻ ജനിച്ച വർഷം 1885 സെപ്റ്റംബർ 2 എന്നാണ്. 1885 സെപ്റ്റംബർ 2 ടി കെ മാധവൻ ജനിക്കുന്നു.
അദ്ദേഹം 1930 ഏപ്രിൽ 27 മരണപ്പെട്ടു. ഓർത്തു വെക്കണേ, ഇത്ര ഓർത്ത് സംബന്ധിച്ചാൽ മതി. 1885 ജനിച്ചിട്ട് 1930 ടി കെ മാധവൻ മരണപ്പെട്ടു. കേശവന്റെയും ഉമ്മിണിയമ്മയുടെയും മകനായിട്ടാണ് ടി കെ മാധവൻ ജനിച്ചത്. ഓർത്തു വെക്കണേ, കേശവന്റെയും ഉമ്മിണിയമ്മയുടെയും മകനായിട്ടാണ് ടി കെ മാധവൻ ജനിച്ചത്. അപ്പൊ ടി കെ മാധവൻ ഈഴവ സമുദായ അംഗമായിരുന്നു. ഓർത്തു വെക്കണം. അപ്പൊ ടി കെ മാധവന്റെ സമുദായം ഏതാണ്? ഈഴവ സമുദായമാണ്. ടി കെ മാധവന്റെ ജന്മസ്ഥലം ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിയും ടി കെ മാധവൻ മെമ്മോറിയൽ കോളേജ് ആലപ്പുഴ ജില്ലയിലെ നങ്ങിയാർ കുളങ്ങരയുമാണ്. ഇത്രയും പറഞ്ഞ് മനസ്സിലായോ? ഒന്നുകൂടെ പറയട്ടെ. 1885 ടി കെ മാധവൻ ജനിക്കുന്നു, 1930 മരണപ്പെടുന്നു. കേശവന്റെയും ഉമ്മിണിയമ്മയുടെയും മകനായിട്ട് ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിയിൽ ജനിക്കുന്നു. ടി കെ മാധവൻ മെമ്മോറിയൽ കോളേജ് എവിടെയാണ്? നങ്ങിയാർ കുളങ്ങര. പഠിച്ചില്ലേ, ശ്രദ്ധിക്കണേ. നമ്മൾ കൃത്യമായിട്ട് കാലഘട്ടം പറഞ്ഞു പോവാണ്. 1885 ടി കെ മാധവൻ ജനിക്കുന്നു. സമുദായം ഈഴവ സമുദായം. ഈ ടി കെ മാധവൻ 1902 രൂപീകരിച്ച സംഘടനയാണ് ഈഴവ സമാജം. ഇത് പരീക്ഷകൾക്ക് ഒരുപാട് തവണ വന്ന ഒരു ചോദ്യമാണ്. ഈഴവ സമാജം സ്ഥാപിച്ച വ്യക്തി ആരാണ്? ടി കെ മാധവൻ അല്ലെ. നമ്മൾ ഡോക്ടർ പി പൽപ്പുവിന്റെ പേര് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു ഈഴവ മഹാസഭയുടെ സ്ഥാപകനാണ് ആര്? ഡോക്ടർ പി പൽപ്പു. ഈഴവ സമാജം ആര് സ്ഥാപിച്ചു? ടി കെ മാധവൻ. 1902 അത് കഴിഞ്ഞു. ഇനി 1904-1905 കാലഘട്ടങ്ങളിൽ കൊല്ലം, കരുനാഗപ്പള്ളി, പരവൂർ സ്ഥലങ്ങളിലായിട്ട് ഉണ്ടായ സമരമാണ് നായർ ഈഴവ ലഹള. ശ്രദ്ധിക്കണേ, 1904-1905 കാലഘട്ടങ്ങളിലായിട്ട് കൊല്ലം, കരുനാഗപ്പള്ളി, പരവൂർ സ്ഥലങ്ങളിലായിട്ട് ഉണ്ടായ സമരമാണ് നായർ ഈഴവ ലഹള. പിന്നോക്ക ജാതിയിൽപ്പെട്ട ഈഴവ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ സമരമാണ് നായർ ഈഴവ ലഹള. 1904-1905 കാലഘട്ടം. തിരിച്ചു വരട്ടെ. ഈ ടി കെ മാധവൻ 1915 പുറത്തിറക്കിയ പത്രമാണ് ദേശാഭിമാനി. മറന്നു പോവല്ല്, ടി കെ മാധവൻ 1915 പുറത്തിറക്കിയ പത്രമാണ് ദേശാഭിമാനി. ടി കെ മാധവൻ 1930 മരണപ്പെട്ടപ്പോൾ ആ പത്രം ഇല്ലാണ്ടായി. ശ്രദ്ധിക്കണം, ടി കെ മാധവൻ സ്ഥാപിച്ച പത്രമായ ദേശാഭിമാനി ഇപ്പോൾ കേരളത്തിൽ ഇല്ല. ഇപ്പോൾ കേരളത്തിൽ ഉള്ള പത്രം CPMന്റെ മുഖപത്രമായ ദേശാഭിമാനിയാണ്. അത് മറ്റൊരു പത്രമാണ്, ഇത് മറ്റൊരു പത്രമാണ്. ടി കെ മാധവന്റെ പത്രത്തിന്റെ പേര് ദേശാഭിമാനി എന്നാണ്. ഈ പത്രം 1915 പുറത്തിറക്കി, 1930 നിർത്തലാക്കിയ പത്രമാണ്. ഇനി നമ്മൾ പഠിച്ചൊരു ഭാഗമുണ്ട്, പൗരസമത്വവാദ പ്രക്ഷോഭം. ഓർമ്മയുണ്ടോ? ദേവസ്വം ബോർഡിനെ റവന്യൂ വകുപ്പിൽ നിന്നും വേർതിരിച്ച് പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്കായിട്ട് റവന്യൂ വകുപ്പിൽ സ്ഥിരമായിട്ടുള്ള ജോലി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉണ്ടായ സമരമാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. ആ പൗരസമത്വവാദ പ്രക്ഷോഭത്തിൽ ഒരു പങ്കാളിയായിരുന്നു ടി കെ മാധവൻ. ഓർത്തു വെക്കണേ, പൗരസമത്വവാദ പ്രക്ഷോഭത്തിലെ ഒരു പങ്കാളിയാണ് ആര്? ടി കെ മാധവൻ. ഈ ടി കെ മാധവൻ ഗാന്ധിജിയുമായിട്ട് കണ്ടുമുട്ടിയ വർഷം 1921. പരീക്ഷകൾക്ക് ഉറപ്പായിട്ടും ചോദിക്കും, നോക്കി വെക്കണം. ടി കെ മാധവൻ ഗാന്ധിജിയുമായി കണ്ടുമുട്ടിയ വർഷം 1921. കണ്ടുമുട്ടിയ സ്ഥലമാണ് തിരുനെൽവേലി. എവിടെയാണ്? തിരുനെൽവേലി. തിരികെ വരാം. 1923 INCയുടെ കാക്കിനട സമ്മേളനത്തിൽ ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് ടി കെ മാധവൻ. മറക്കല്ല്, 1923 INCയുടെ കാക്കിനട സമ്മേളനത്തിൽ ഐത്തോച്ചാടന പ്രമേയം ആര് കൊണ്ടുവച്ചു? ടി കെ മാധവൻ. അതിന്റെ ഫലമായിട്ടുണ്ടായ 1924 സമരമായ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ടി കെ മാധവൻ. നമ്മൾ ഐത്തോച്ചാടന പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഭാഗം വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. 1924 സമരമാണ് വൈക്കം സമരം. നയിച്ച വ്യക്തി ടി കെ മാധവൻ. ആ വൈക്കം സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഐത്തോച്ചാടന പ്രമേയം 1923 INCയുടെ കാക്കിനട കമ്മിറ്റിയിൽ അവതരിപ്പിച്ച വ്യക്തിയാണ് ടി കെ മാധവൻ. ആ ടി കെ മാധവൻ ഗാന്ധിജിയുമായിട്ട് കണ്ടുമുട്ടിയ വർഷം 1921. കണ്ടുമുട്ടിയ സ്ഥലം തിരുനെൽവേലി.
തിരികെ വരാം. എസ് എൻ ഡി പിയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ടി കെ മാധവൻ 1927 സ്ഥാപിച്ച സംഘടനയാണ് ധർമ്മഭടം സംഘം. വാക്കെന്തുവാണ്? ധർമ്മഭടം സംഘം 1927 സ്ഥാപിച്ച വ്യക്തി ആരാണ്? ടി കെ മാധവൻ. മറന്നുപോകല്, വർഷം അത്രത്തോളം പ്രാധാന്യം ഇല്ല, ഇത്രമാത്രം ഓർത്തുവെക്കാൻ ശ്രമിച്ചാൽ മതി. എസ് എൻ ഡി പിയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ടി കെ മാധവൻ സ്ഥാപിച്ച സംഘടനയുടെ പേരെന്താണ്? ധർമ്മഭട സംഘം. ധർമ്മഭട സംഘം ഓർത്തു വെക്കണേ. ആ ടി കെ മാധവൻ 1930 മരണപ്പെട്ടപ്പോൾ, ആ ടി കെ മാധവന്റെ മരണം ആസ്പദമാക്കി പണ്ഡിത് കെ പി കറുപ്പൻ എഴുതിയ പുസ്തകമാണ് മഹാസമാധി. നമ്മൾ പണ്ഡിത് കെ പി കറുപ്പന്റെ കൃതികളെ കുറിച്ച് പറഞ്ഞപ്പോഴ് ഈ പേര് പറഞ്ഞിരുന്നു. ആരുടെ പുസ്തകമാണ് മഹാസമാധി? അത് പണ്ഡിത് കെ പി കറുപ്പന്റെ പുസ്തകമാണ്. അതിലെ വിഷയം എന്താണ്? ടി കെ മാധവന്റെ മരണം പശ്ചാത്തലമാക്കിയ കൃതിയാണ് മഹാസമാധി. എഴുതിയാണ്ട പേര് പണ്ഡിത് കെ പി കറുപ്പൻ. പഠിച്ചില്ലേ? തിരികെ വരാമേ. ശ്രീനാരായണ ഗുരുവ് ആലുവയില് ഈ പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്കായിട്ട് ഒരു സ്കൂള്, ഒരു പള്ളിക്കുടം തുടങ്ങുവാൻ വേണ്ടി തീരുമാനിച്ചു. അതിനു വേണ്ടിയുള്ള ഒരു ജാഥ, മീനിങ് ഈ സ്കൂൾ നിർമ്മിക്കുവാൻ വേണ്ടിയുള്ള പണശേഖരണം, ധനശേഖരണം, അതിനു വേണ്ടി മാർച്ച് ഉണ്ടായി. ആ മാർച്ചിൽ പ്രധാനമായിട്ട് സംഘടിച്ച വ്യക്തിയാണ് ടി കെ മാധവൻ. ഓർത്തു വെക്കണം. അപ്പം ആലുവയിൽ ശ്രീനാരായണ ഗുരു പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്കായിട്ട് ഒരു പള്ളിക്കുടം നിർമ്മിക്കുവാൻ തീരുമാനിച്ചു. അതിനു വേണ്ടി ുള്ള പ്രചരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ആരും ഉണ്ടായിരുന്നു? ടി കെ മാധവനും ഉണ്ടായിരുന്നു. ശ്രദ്ധിക്കുക, ടി കെ മാധവൻ പ്രധാനമായിട്ട് 4 പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ക്ഷേത്രപ്രവേശന സമരങ്ങളുടെ ഉപജ്ഞാതാവ്, ക്ഷേത്രപ്രവേശന സമരങ്ങളുടെ ഉപജ്ഞാതാവ്. ഐത്തോച്ചാടന പ്രസ്ഥാനത്തിന്റെ പിതാവ്. പേരെന്തുവാ? ഐത്തോച്ചാടന പ്രസ്ഥാനത്തിന്റെ പിതാവ്. കേരള നവോത്ഥാന ചരിത്രത്തിന്റെ മേഘജ്യോതിസ്, കേരള നവോത്ഥാന ചരിത്രത്തിന്റെ മേഘജ്യോതിസ്. കേരള ഫുസ്സി ഫുഡ്. പേരെന്തുവാണ്? കേരളത്തിന്റെ ഫുസ്സി ഫുഡ്. അപ്പൊ കേരളത്തിന്റെ ഫുസ്സി ഫുഡ്, കേരള നവോത്ഥാന ചരിത്രത്തിന്റെ മേഘജ്യോതിസ്, ഐത്തോച്ചാടന പ്രസ്ഥാനത്തിന്റെ പിതാവ്, ക്ഷേത്രപ്രവേശന സമരങ്ങളുടെ ഉപജ്ഞാതാവ് എന്നീ പേരിലൊക്കെ അറിയപ്പെട്ട വ്യക്തി ആരാണ്? ടി കെ മാധവൻ. ശരിയല്ലേ? തിരികെ വരാം. ടി കെ മാധവന്റെ ഏറ്റവും പ്രസിദ്ധമായ കൃതിയാണ് ക്ഷേത്രപ്രവേശനം. അപ്പോൾ ക്ഷേത്രപ്രവേശനം എന്ന കൃതി എഴുതിയ വ്യക്തി ആരാണ്? ടി കെ മാധവൻ. ടി കെ മാധവന്റെ മറ്റൊരു പുസ്തകമാണ് എൻ്റെ ജയിൽവാസം. അപ്പൊ എൻ്റെ ജയിൽവാസം ആരുടെ പുസ്തകമാണ്? ടി കെ മാധവൻ. ക്ഷേത്രപ്രവേശനം ആരുടെ പുസ്തകമാണ്? ടി കെ മാധവൻ. മനസ്സിലായോ? അപ്പൊ ഇത്രയുമാണ് ഏറ്റവും പ്രധാനമായിട്ട് ടി കെ മാധവനുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വെക്കേണ്ട കാര്യങ്ങൾ. ഒന്ന് ശ്രദ്ധിക്കുക, 1885 ജനിക്കുന്നു, 1930 മരണപ്പെടുന്നു. ജന്മസ്ഥലം കാർത്തികപ്പള്ളി, മെമ്മോറിയൽ കോളേജ് നങ്ങിയാർകുളങ്ങര. 1902 ഈഴവ സമാജം സ്ഥാപിച്ചു. 1904-1905 നായർ ഈഴവ ലഹളയിലെ പ്രധാനപ്പെട്ട നേതാവ്. ലക്ഷ്യം പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സമരം. 1915 ഇദ്ദേഹം പുറത്തിറക്കിയ പത്രമാണ് ദേശാഭിമാനി. ഇപ്പോൾ ആ പത്രം ഇല്ല എന്നുകൂടി മനസ്സിലാക്കണം. 1919 ആരംഭിച്ച പൗരസമത്വവാദ പ്രക്ഷോഭത്തിലെ ഒരു പ്രധാന നേതാവായിരുന്നു ടി കെ മാധവൻ. ആ ടി കെ മാധവൻ ഗാന്ധിജിയുമായി കണ്ടുമുട്ടിയ വർഷം 1921. കണ്ടുമുട്ടിയ സ്ഥലം പറഞ്ഞ തിരുനെൽവേലി. 1923 INC കാക്കിനാട കമ്മിറ്റിയിൽ ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ചു. 1924 വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. 1927 ധർമ്മഭട സംഘം സ്ഥാപിച്ചു. എന്തിനു വേണ്ടി? എസ് എൻ ഡി പിയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി. 1930 മരണപ്പെട്ടു. ഈ മരണം ആസ്പദമാക്കിയ ബുക്കിന്റെ പേര് മഹാസമാധി. എഴുതിയാളുടെ പേര് പണ്ഡിത് കെ പി കറുപ്പൻ. ഗുരു ആലുവയിൽ പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്കായിട്ട് ഒരു സ്കൂൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ധനശേഖരണത്തിന്റെ നേതാക്കന്മാരിൽ ഒരു വ്യക്തിയായിരുന്നു ടി കെ മാധവൻ. ക്ഷേത്രപ്രവേശന സമരങ്ങളുടെ ഉപജ്ഞാതാവ്, ഐത്തോച്ചാടന പ്രസ്ഥാനത്തിന്റെ പിതാവ്, കേരള നവോത്ഥാന ചരിത്രത്തിന്റെ മേഘജ്യോതിസ്, കേരളത്തിന്റെ ഫുസ്സി ഫുഡ്. ഫുസ്സി ഫുഡ് കൃതിയുടെ പേര്, എൻ്റെ ജയിൽവാസം, മറ്റൊന്ന് ക്ഷേത്രപ്രവേശനം. ശരിയല്ലേ? അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ പ്രധാനമായിട്ട് 3 സാമൂഹ്യ പരിഷ്കർത്താക്കളെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു. ഒരു പക്ഷേ ഈ ഒരു ക്ലാസ് അല്പം നീണ്ടു പോയേക്കാം, പക്ഷെ ഒഴിവാക്കരുത്. വ്യക്തമായിട്ട് എല്ലാ കാര്യം ഈ ഭാഗത്ത് പറയുന്നുണ്ട്. നന്നായിട്ട് മനസ്സിലാക്കി തന്നെ പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ പഠിച്ച സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പേരുകൾ: പൊയ്കയിൽ യോഹന്നാൻ, പാമ്പാടി ജോൺ ജോസഫ്, ടി കെ മാധവൻ. ക്ലിയർ ആയില്ലേ? നമുക്ക് മറ്റൊരു ഭാഗവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ നന്ദി.